ഇന്ന് ഗ്രീൻ ജോബ്സിൽ വിസ റിസീവ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് കൂടലിൽ നിന്നുള്ള നിസാമാണ്. ഹായ് നിസാം, എങ്ങനെയാണ് ഗ്രീൻ ജോബ്സിനെ പറ്റി അറിഞ്ഞത്? വാട്സപ്പിൽ വന്നിരുന്നു, അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ വന്നതാണ്. ഓക്കെ. ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെയാണോ സെലക്ട് ആയത്? അതെ അതെ. ഏത് പൊസിഷനിലേക്കായിരുന്നു സെലക്ട് ആയിരുന്നത്? സൂപ്പർവൈസർ ആയിട്ടാണ്. ഇതിനു മുന്നേ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ ലുലു നെസ്റ്റോ വർക്ക് ചെയ്തു. എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്? ഒരു 5-8 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിന്റെ എക്സ്പീരിയൻസ് ഒക്കെ? കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്, നല്ല സപ്പോർട്ടാണ്. പിന്നെ ഇവിടെ കൂടുതൽ ആളുകൾ ഉള്ളത് കാരണം നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം കൊണ്ട് ഓക്കെയാണ്. നമ്മൾ ഗ്രീൻ ജോബ്സിലെ സർവീസിനെ കുറിച്ചും അതുപോലെ സ്റ്റാഫിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് ഒന്ന് പറയാൻ പറ്റുമോ? ഓക്കെയാണ്, വിളിക്കുമ്പോഴും അതേമാതിരി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് റീപ്ലൈ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. സാറ്റിസ്ഫൈഡ് അല്ലേ? സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇന്റർവ്യൂവിന് സെലക്ട് ആയി, ജോലി കിട്ടി, പോവുകയാണ് ഇനി. അപ്പോൾ ഹാപ്പി ജേർണി, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.